അപ്പം നമ്മൾ ഇനി പോകാൻ പോകുന്നത് ടോർക്ക് വാട്ടർഫോൾ കാണാനായിട്ടാണേ. അപ്പം നമ്മൾ പാർക്കൊക്കെ കണ്ടു കഴിഞ്ഞു. അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 17 കിലോമീറ്റർ മാറിയാണ് ഈ വാട്ടർഫോൾ കേട്ടോ. ഇതാണ് ടോർക്ക് വാട്ടർഫോൾ. അപ്പം നമുക്ക് വാട്ടർഫോളൊക്കെ കണ്ടിട്ട് വരാം. ഈ പ്ലേസ് കണ്ടോ, നമ്മൾ വാട്ടർഫോൾ കാണാനായിട്ട് പോകുമ്പം കാണുന്ന ഒരു സ്ഥലമാണ്. അതിനുള്ളിൽ തന്നെയാണ്. ശരിക്കും നല്ല ഭംഗിയുണ്ട്. നമ്മളുടെ ഈ ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ കാണുന്ന ആ ഒരു സീനറി പോലെ തന്നെ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ സ്ഥലം കാണാനായിട്ട്. എനിക്കറിയില്ല വീഡിയോയിൽ എത്രത്തോളം അത് നല്ല ഭംഗിയായിട്ടുണ്ടാവുമെന്ന്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഒരുപാട് ആളുകൾ മുന്നോട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേരിങ്ങനെ നടക്കാനായിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. അപ്പം ഇത് ടോർക്ക് വാട്ടർഫോളിൻ്റെ ഒക്കെ ഒരു ചെറിയ പാർട്ടാണ് കേട്ടോ ഇത്. ഈ കാണുന്ന എല്ലാം എനിക്ക് തോന്നുന്നു ഇതിലേക്കൂടെ ഒരുപാട് വഴികളുണ്ട് നമുക്ക് നടക്കാനായിട്ടൊക്കെ. നല്ലൊരു വ്യൂ ആയിരുന്നു. ചെറിയൊരു വാട്ടർഫോളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മൾ ആദ്യം പോയത് ഇതിൻ്റെ മേലെയാണ്. അതൊരു ചെറിയ വാട്ടർഫോള്. പിന്നെ നമ്മൾ താഴോട്ട് വന്നപ്പോഴാണ് വലിയൊരു വാട്ടർഫോള് കണ്ടത് കേട്ടോ. ഇതെല്ലാം ടോർക്ക് വാട്ടർഫോള് തന്നെയാണേ.
നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന ടോർക്ക് വാട്ടർഫോൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിന് 2 പാർക്കിംഗ് ഉണ്ട്, ഒരെണ്ണം മേലെ ഒരെണ്ണം ഇവിടെയായിട്ടാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന ഇതിൻ്റെ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഞങ്ങൾ തെറ്റിദ്ധരിച്ച് അതാണ് ടോർക്ക് വാട്ടർഫോൾ എന്ന്. പിന്നെ നമ്മൾ വേറൊരു കാര്യം കാണാനായിട്ട് ഇവിടേക്ക് വന്നപ്പോഴാണ് ഇവിടെയും പാർക്കിംഗ് ഒക്കെ കണ്ട് ഇവിടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ട് ടോർക്ക് വാട്ടർഫോൾ എന്ന് എഴുതി വെച്ചിരുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഇതാണ് സെക്കൻഡ് പാർക്കിങ്ങിൻ്റെ ഉള്ളിടത്താണ് ടോർക്ക് വാട്ടർഫോൾ കേട്ടോ. അപ്പം ഭയങ്കര വലിയൊരു വെള്ളച്ചാട്ടമാണ്. ഞങ്ങളും ആദ്യത്തെ കണ്ടപ്പോൾ ഞങ്ങൾ ഓർത്തു ഇത്ര ചെറിയ വാട്ടർഫോൾ ആണോ എന്ന്. പക്ഷേ ഇതാണ് ആക്ച്വൽ ടോർക്ക് വാട്ടർഫോൾ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ലേഡീസ് വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ, പെണ്ണുങ്ങളുടെ സ്വന്തം വ്യൂ പോയിന്റിലേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ ലേഡീസ് വ്യൂവിലെത്തിയേക്കാണ്. അപ്പോൾ ഇതിനൊരു പേര് വരാൻ കാരണം 1861 ക്യൂൻ വിക്ടോറിയ കിലാണി, അതായത് കെറിയിലുള്ള സ്ഥലമാണ് കിലാണി, ഇവിടെ വിസിറ്റ് ചെയ്തപ്പോഴത്തേക്കും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ക്യൂൻസിൻ്റെ ലേഡീസ് ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടെ ഇവിടെ നിന്ന് ഇതിനെ കിലാണിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ എല്ലാം കാണുകയും എല്ലാം ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നോക്കി അവർ പറയുന്നത് കിലാണിയുടെ ഒരു നല്ലൊരു പോർഷൻ നമുക്കിവിടെ നിന്നാൽ കാണാനായിട്ട് പറ്റുമെന്നാണ്. അങ്ങനെയാണ് അവർ വന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ സ്ഥലത്തിന് ലേഡീസ് വ്യൂ എന്ന് പേര് വന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ പുറകിലുള്ള ഒരു സ്റ്റോറി. ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടുത്ത് കേട്ടോ, ശരിക്കും മടുത്ത്. ഒരുപാട് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി റൈസും ചിക്കൻ കറിയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളത് റൈസ് ഇത്രേ ഉള്ളൂ കേട്ടോ, കറി ഇഷ്ടം പോലെ ഉണ്ടോ. ഒരു ചീനച്ചട്ടിയോടെ ഞങ്ങൾക്ക് തന്നേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോകണം. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ ഓർത്തുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം നമുക്ക് റൂമിൽ കിട്ടത്തുള്ളൂ, ബാക്കി ഫുഡൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കണം. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിക്കാൻ പോകുന്ന സ്ഥലം. അപ്പം നമ്മൾ നേരത്തെ കയറിയ റെസ്റ്റോറൻറ്റിൽ ചോദിച്ചപ്പോഴാണ് അടുത്തിങ്ങനെ ഒരു B&B ഉണ്ടെന്ന് പറഞ്ഞത്. B&B എന്ന് പറഞ്ഞാൽ ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് റൂമും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ നേരത്തെ ഓൺലൈൻ വഴി നമ്മൾ പേ ചെയ്യുമായിരുന്നേ. അവിടെ ചോദിച്ചതിന് ശേഷം നമ്മൾ ഓൺലൈൻ വഴി നേരത്തെ കുറച്ച് മുന്നേ തന്നെ ബുക്ക് ചെയ്തു. ഇവിടെ വരുമ്പോഴത്തേക്ക് താഴെ തന്നെ അവരുടെ ഒരു ഷോപ്പുണ്ട്. പിന്നെ നമുക്കുള്ള റൂമും കാര്യങ്ങളും എല്ലാം മേലെയാണേ. അപ്പോൾ ടോട്ടൽ ഇവിടെ 7 റൂംസ് ഉണ്ട് കേട്ടോ. നമുക്ക് കീയും കാര്യങ്ങളൊക്കെ അവർ തന്നു. അപ്പോൾ നമ്മളിനി റൂമിലേക്ക് പോവാം. ആദ്യം അവർ കൊണ്ട് കാണിച്ചു നമ്മളെ, പിന്നെ നമ്മൾ ലഗേജൊക്കെ എടുക്കേണ്ടതുകൊണ്ട് രണ്ടാമത് പോയിട്ട് വരുന്ന കേട്ടോ. ഇത് 7 റൂംസ് ഉണ്ടായിരുന്നു മൊത്തമേ. നമ്മളുടെ റൂം 3ാമത്തെ റൂമായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിലെത്തി. ഇതൊരു ഡബിൾ ബെഡ് റൂമാണേ. ഇവിടെ എന്താ പറയുക, ടോയ്ലറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ റൂം അത് അങ്ങനെയുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള റൂമായിരുന്നു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കയറി വന്നപ്പം കണ്ട ആ ചെറിയൊരു ഏരിയ ആണ് ബ്രേക്ക്ഫാസ്റ്റിനും കാര്യങ്ങൾക്കും ഉള്ളത്. നല്ല നല്ല രസമുണ്ടായിരുന്നു ആ റൂം കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നാളെ നമുക്ക് പോവാം. അപ്പം നമുക്കിനി നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.